ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. നിങ്ങൾ എല്ലാവരും പ്രവേശനോത്സവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് അറിയാം. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന നമ്മുടെ ടൈം ടേബിൾ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് നമ്മൾ. ഇപ്പൊ ടൈം ടേബിൾ എന്ന് പറയുന്നത്, ഇപ്പൊ ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ട്രയൽ ക്ലാസ്സുകളാണ് ഫസ്റ്റത്തെ ആഴ്ചയില് ട്രയൽ ക്ലാസ്സുകളാണ് നടക്കുന്നത്. ആൻഡ് പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്ക് ലേറ്റ് ആവും. പ്ലസ് ടു ക്ലാസ്സുകൾ ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ 1 മുതൽ 10 വരെയുള്ള കൂട്ടുകാർക്കാണ് നാളെ. നാളെ അതും പ്രത്യേക പരിപാടികളാണ്. ഒപ്പം ടൈം ടേബിൾ, നമുക്ക് നാളത്തെ ടൈം ടേബിളും ഇനിയുള്ള ടൈം ടേബിളുകളിലെ സമയക്രമവും ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ ലെങ്ത് ഇത്തിരി എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞതാം. ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കും ഉണ്ടാകാന്ന്, ഇപ്പൊ അറിയിച്ചിട്ടുള്ള രീതിക്ക് എങ്ങനെയാണ് ഉണ്ടാകാന്ന്, ചിലപ്പോൾ ദിവസങ്ങളനുസരിച്ച് ചില മാറ്റങ്ങളൊക്കെ വന്നെന്ന് വരാം. അപ്പൊ അതൊക്കെ കൃത്യമായി നമ്മുടെ ചാനലിൽ ഞാൻ തന്നെ അറിയിക്കുന്നതായിരിക്കും. കഴിഞ്ഞൊരു വർഷം നിങ്ങളുടെ കൂടെ നിന്നതുപോലെ തന്നെ ഈ പ്രാവശ്യവും ഞാൻ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ വിക്ടേഴ്സ് എഡ്യൂ ചാനലിൽ അവര് തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്, ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ജൂൺ 1 മുതൽ ഫസ്റ്റ് ബെൽ 2.0 ട്രയൽ ക്ലാസ്സുകളുടെ ടൈം ടേബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ട്രയൽ ക്ലാസ്സുകളാണ് പറഞ്ഞു. ഡീറ്റെയിൽസ് ഒക്കെ കഴിഞ്ഞ 3 വീഡിയോസ് ആയിട്ട് ഞാൻ ഓൺലൈൻ ക്ലാസ്സിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ ജൂൺ 1 മുതൽ ട്രയൽ അടിസ്ഥാനത്തിൽ കൈറ്റ് വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ഫസ്റ്റ് ബെൽ 2.0 ഡിജിറ്റൽ ക്ലാസ്സുകളുടെ ടൈം ടേബിൾ കൈറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അറിയിച്ചിട്ടുള്ളത് കൈറ്റ് വിക്ടേഴ്സിന്റെ സിഇഒ ആയിട്ടുള്ള കെ അൻവർ സാദത്ത് സാറാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ബെൽ 2.0 ട്രയൽ ടൈം ടേബിൾ. അപ്പൊ ഇതില് പ്രീ പ്രൈമറിക്കാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പരിപാടിയുടെ പേര് കിളിക്കൊഞ്ചൽ എന്നാണ്. അത് ജൂൺ 1 മുതൽ 4 വരെയാണ് സംപ്രേഷണം ചെയ്യുന്നത്. 1 മുതൽ 4 വരെ 10:30 രാവിലെ 10:30 അത് സംപ്രേഷണം ചെയ്യുന്നത്. അതിന്റെ പുനഃസംപ്രേഷണം ജൂൺ 7 മുതൽ 10 വരെ ഉണ്ടായിരിക്കും. കാര്യം മനസ്സിലായോ? അതായത് ട്രയൽ ടൈം ടേബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ല എല്ലാ ക്ലാസ്സുകളിലും ഈ ഒരാഴ്ച സംപ്രേഷണം ചെയ്യും. ഈ ഒരാഴ്ച അല്ല, ഈ പറഞ്ഞ ദിവസങ്ങളിൽ 3-4 ദിവസങ്ങളിലായിരിക്കും. ആ ദിവസങ്ങളില് സംപ്രേഷണം ചെയ്യുന്നത് വീണ്ടും സംപ്രേഷണം ചെയ്യും. ഇപ്പൊ ട്രയൽ ആയിട്ടാണ് സംപ്രേഷണം ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാർക്കും അത് കാണാൻ സാധിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാത് സ്കൂളിലെ അധ്യാപകർ അത് നോക്കും. അവര് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവർ അറിയിക്കണം. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ ഉണ്ടാവും. പ്ലസ് ടുക്കാർക്കാണെങ്കിൽ ജൂൺ 7 മുതൽ 11 വരെയാണ് രാവിലെ 8:30 മുതൽ 10 മണി വരെയും വൈകുന്നേരം 5 മുതൽ 6 വരെയുമാണ് പ്ലസ് ടുവിന്റെ സമയം. ഇതിന്റെ പുനഃസംപ്രേഷണം ജൂൺ 14 മുതൽ 18 വരെയായിരിക്കും ഉണ്ടാവുക. ഇനി നമ്മുടെ 1 മുതൽ 10 വരെ ക്ലാസ്സുകാർക്ക് ജൂൺ 2 മുതൽ 4 വരെ, അതായത് നാളത്തെ കുറെ പരിപാടികളാണല്ലോ, അപ്പൊ അത് കഴിഞ്ഞിട്ട് മറ്റന്നാള് മുതൽ 4 വരെയാണ് അവരുടെ ക്ലാസ്സുകൾ. അതിന്റെ പുനഃസംപ്രേഷണം 7 മുതൽ 9 വരെ ജൂൺ 10 മുതൽ 12 വരെയും ഈ ഒരു പുനഃസംപ്രേഷണമായിരിക്കും ഉണ്ടാവുക എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോ ഇതിന്റെയും സമയക്രമം നമുക്ക് നോക്കാം. അപ്പൊ ഈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1-ാം ക്ലാസ്സിന് 10 മണിക്കും 2-ാം ക്ലാസ്സിന് 11, കാരണം ഇടയിൽ 10:30 മണിക്ക് ആർക്കുണ്ടാവും, കിളിക്കൊഞ്ചലുണ്ട്. അതുകൊണ്ടാണ് 11 മണിക്ക് 2-ാം ക്ലാസ്സിനും 3-ാം ക്ലാസ്സിന് 11:30 4-ാം ക്ലാസ്സിന് 1:30. ശ്രദ്ധിച്ചോളൂ, 4-ാം ക്ലാസ്സിന്റെ സമയം 1:30 ആണ്. 5-ാം ക്ലാസ്സിന് 2 മണിക്കായിരിക്കും. 6-ാം ക്ലാസ്സിന് 2.5 മണിക്കായിരിക്കും. 7-ാം ക്ലാസ്സിന് 3 മണിക്ക്. 8-ാം ക്ലാസ്സിന് 3.5 മണിക്ക്. 9-ന് 4 PM മുതൽ 5 PM വരെ, അതായത് 4 മണിക്ക് ഒരു ക്ലാസ് ഉണ്ടാവും 4:30 വരെ, പിന്നെ 4:30 ഒരു ക്ലാസ് ഉണ്ടാവും 5 മണി വരെ. അങ്ങനെ പിന്നെ 10-ാം ക്ലാസ്സിന് 12 മുതൽ 1.5 വരെ, 12 PM മുതൽ 1.5 PM വരെയാണ് 10-ാം ക്ലാസ്സിന് കൊടുത്തിട്ടുള്ള സമയം. ഓക്കെ, അതായത് ഇവിടെ ഇതാ 3-ാം ക്ലാസ്സിന് 11:30 AM എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ 4-ാം ക്ലാസ് 1.5 ആണ്. അപ്പൊ ഇതിനിടയ്ക്ക് 11 മുതൽ 12 വരെ ആയിരിക്കും 3-ാം ക്ലാസ്സിന് ഉണ്ടാവുക. 12 മുതൽ പിന്നെ 1.5 വരെ ആർക്കാണ്? 10-ാം ക്ലാസ്സിനാണ്. 12-ന് ഉണ്ടാവും, 12:30 ഉണ്ടാവും, 1-നും ഉണ്ടാവും. അങ്ങനെ 3 ക്ലാസ്സുകളായിട്ട് 10-ാം ക്ലാസ്സിനും ഉണ്ടാവും. ഇതിൽ വേറെ ഡൗട്ട് ഒന്നും വരാനുള്ള സാധ്യത ഇല്ലെന്ന് തോന്നുന്നു അല്ലെ? ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് നാളത്തെ ടൈം ടേബിൾ നോക്കാം. ഫസ്റ്റ് ബെൽ 2.0 നല്ല പേരല്ലേ, നമ്മളെ എന്തിനും 2.0 ഒക്കെ ഇറങ്ങിയ പോലെ. ഓക്കെ, എന്തായാലും അതേപോലെ തന്നെ അടിപൊളി ആവട്ടെ എന്ന് പറയാണ്. സാങ്കേതിക സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക ക്ലാസ്സുകൾ കൈറ്റ് വിക്ടേഴ്സിൽ നാളെ ജൂൺ 1 ചൊവ്വാഴ്ചത്തെ ടൈം ടേബിളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പൊ ആദ്യം പൊതുപരിപാടി 8 മണിക്ക് 8:10 പൊതുപരിപാടിയാണ്. 8 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടിയുടെ സന്ദേശം അറിയിക്കും. പുനഃസംപ്രേഷണം 3 മണിക്ക് ഉണ്ടാവും. 8:10 പുതിയ സ്കൂൾ വർഷം ഗോപിനാഥ് മുതുകാട് സർ, നമ്മുടെ മെജീഷ്യൻ, അദ്ദേഹം സംസാരിക്കും. പുനഃസംപ്രേഷണം 3:30 പിന്നെ തത്സമയം സ്കൂൾ പ്രവേശനോത്സവം ലൈവ് ആയിട്ട് കാണിക്കുന്നതാണ് 8:30 അതിന്റെ പുനഃസംപ്രേഷണം 3:30 ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ പൊതുപരിപാടി കുട്ടികളുടെ സ്കൂൾ അനുഭവങ്ങൾ 9:30 കുട്ടികളുടെ സ്കൂൾ അനുഭവങ്ങൾ കേൾക്കാം. അതിന്റെ പുനഃസംപ്രേഷണം 4:30 ഉണ്ടാവും. പിന്നെ പ്രീ പ്രൈമറി 10:30 പ്രീ പ്രൈമറി കുട്ടികളുടെ കിളിക്കൊഞ്ചൽ, അതിന്റെ പുനഃസംപ്രേഷണം 5:30 ഉണ്ടാവും. പിന്നെ പൊതുപരിപാടി 11:00 ഉള്ളറിയാൻ ഉള്ളം നിറയാൻ ഡോക്ടർ മുരളി തുമാരക്കുടി, ഡോക്ടർ പീയൂഷ് ആന്റണി, നമ്മുടെ ദുരന്ത നിവാരണ സേനയിൽ വരുന്നു പറഞ്ഞില്ലായിരുന്നോ ഞാൻ കഴിഞ്ഞ വീഡിയോയില്, അദ്ദേഹത്തിന്റെ അവരുടേതാണ്. അപ്പൊ അത് പുനഃസംപ്രേഷണം 6:00 ഉണ്ടാവും. ആൻഡ് 11:30 പ്രമുഖ വ്യക്തികളുടെ ആശംസകൾ ഉണ്ടാവും. ആ നമ്മുടെ സിനിമാ താരങ്ങളെ പറ്റി പറഞ്ഞതല്ലേ, മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, സുരാജ് വെഞ്ഞാറമ്മൂട്, മഞ്ജു വാര്യർ, അവരൊക്കെ വരുന്നതായിരിക്കും. 6:30 നമ്മൾ അതിന്റെ പുനഃസംപ്രേഷണം ഉണ്ടാവും. ആൻഡ് അത് കഴിഞ്ഞ പിന്നെ ഡോക്യുമെന്ററീസ് ആണ്. 12:00 ഗോത്ര സംസ്കൃതി, അത് പുനഃസംപ്രേഷണം 7:00. 12:30 കേരളീയ താളമേളങ്ങൾ, അതിന്റെ പുനഃസംപ്രേഷണം 7:30 ഉണ്ടാവും. പിന്നെ 1:00 മഹാകവി മോയിൻകുട്ടി വൈദ്യർ, മാപ്പിളപ്പാട്ടിനൊക്കെ ഒരു പുതിയ ഒരു മുഖം സൃഷ്ടിച്ച വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഡോക്യുമെന്ററി, അത് 1:00 ഉണ്ടാവും. പുനഃസംപ്രേഷണം 8:30 ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ മുഖത്തെഴുത്ത്, മുഖത്തെഴുത്ത് 1:30 അതിന്റെ പുനഃസംപ്രേഷണം 9:00 ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ലൈവ് ഫോണിൻ പരിപാടിയാണ്. അതിന്റെ ഫോൺ നമ്പർ വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോണിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന, കുട്ടികൾക്കോ വലിയവർക്കും പറ്റും തോന്നുന്നു അറിയില്ല, കുട്ടികളുടേതായിരിക്കും മെയിനായിട്ട്. അപ്പൊ മാനസിക സമ്മർദ്ദങ്ങളെ പറ്റിയിട്ട് മാനസിക ആരോഗ്യ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ ജയപ്രകാശ്, അദ്ദേഹത്തെ വിളിച്ച് നമുക്ക് ചോദിക്കാം. നിങ്ങൾക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പൊ ഈ ഒരു ഓൺലൈൻ ക്ലാസ് സംബന്ധിച്ചിട്ടോ അല്ലാത്ത രീതിയിലോ ലോക്ക്ഡൌൺ സംബന്ധിച്ചിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിളിക്കാം. അപ്പൊ ഇത് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വായിച്ചു തരാം, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക എല്ലാവരും. അന്നെങ്കിൽ ഒന്ന് എഴുതിയെടുത്തേക്കൂ കേട്ടോ, ഇനി വേണം എന്ന് അത്യാവശ്യം ഉണ്ടെങ്കിൽ. 1:08:05:09:87 അപ്പൊ അദ്ദേഹത്തെ നിങ്ങൾക്ക് വിളിക്കാം. അപ്പൊ എന്തായാലും ആ വിക്റ്റേഴ്സ് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും എഴുതി കാണിക്കും നമ്പറൊക്കെ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇതുപോലെ നമുക്ക് ഡെയിലി നിങ്ങൾക്ക് ടൈം ടേബിൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് ഓരോ ക്ലാസ്സിനനുസരിച്ചിട്ട് അതിന്റെ വർക്ക്ഷീറ്റ് വീഡിയോസ് ഒക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടെ ഞാനും ഉണ്ടാവും. താങ്ക് യു ഫോർ വാച്ചിങ്. വെയിറ്റ് ഫോർ ദ നെക്സ്റ്റ് വീഡിയോ.